കഴിഞ്ഞ വീഡിയോനകത്ത് ഈ ഒരു റീൽ അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടുള്ള 2 എഡിറ്റിംഗ് വർക്ക്സുകൾ എങ്ങനെ ചെയ്യാമെന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ അതല്ലാതെ വേറൊരു എഡിറ്റിങ്ങും കൂടി ഉണ്ടായിരുന്നു, ഇത്. അപ്പോൾ ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. സോ ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ഈ ഒരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള ഈ ഒരു ഭാഗം ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്. അതിനുശേഷം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ട് ഇറേസ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ, അതിനകത്ത് പോയിട്ട് ഞാൻ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അത് സേവ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ആ കട്ട് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം ഞാൻ അലൈറ്റ് മോഷനകത്തിട്ട് ഗ്ലോ ഇട്ട് കൊടുക്കുകയാണ്. ഇതെങ്ങനെ അലൈറ്റ് മോഷനാണ് ചെയ്യാന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 2 കാര്യം കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റിംഗിലേക്ക് പോകാം. അപ്പോൾ അത് നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാപ്കട്ടാണ് യൂസ് ചെയ്യുന്നത്. അതേ പറഞ്ഞാൽ എല്ലാവരും എടുക്കുന്നില്ല, ലെറ്റ്സ് ഗോ. ക്യാപ്കട്ടിനകത്ത് നിങ്ങൾ ആ ഒരു വീഡിയോ ആഡ് ചെയ്യുന്നിട്ട് ആ ഒരു എഫക്റ്റ് വരുന്ന ഭാഗം വരെ കട്ട് ചെയ്തിട്ട് അവസാനത്തെ ഭാഗം ക്ലിക്ക് ചെയ്ത് ഫ്രീസ് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫോട്ടോ പോലെ കിട്ടുന്നതാണ്. എന്നിട്ട് അതിൻ്റെ ആ ഫസ്റ്റ് ഭാഗം വെച്ചിട്ട് നിങ്ങൾ ഓവർലൈനകത്ത് പോയിട്ട് ആ ഒരു ഫസ്റ്റ് നമ്മൾ എറേസ് ചെയ്ത ഭാഗം നിങ്ങൾ ആഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഒപ്പാസിറ്റി കുറച്ച് കൊടുത്തിട്ട് നിങ്ങൾ കറക്റ്റ് ഫിറ്റ് ആവുന്ന രീതിയിൽ വെച്ചിട്ട് ഒപ്പാസിറ്റി ഫുള്ളായി കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഓവർലൈൻ ആക്കിയിട്ട് നിങ്ങൾ അലൈറ്റ് മോഷൻ അത് ഗ്ലോ ആഡ് ചെയ്ത വീഡിയോയും ആഡ് ചെയ്യുക. അതിനുശേഷം അതും ഒപ്പാസിറ്റി കുറച്ചിട്ട് കറക്റ്റ് ഫിറ്റാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു എഫക്റ്റ് വരുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് ട്രിം ചെയ്തെടുത്തിട്ട് ആ ഓവർലൈൻ കറക്റ്റായിട്ട് ആയി കൊടുക്കുക. അതിനുശേഷം കുറച്ചങ്ങോട്ട് നീക്കിയിട്ട് അവിടെ എഫക്റ്റ് ഫുള്ളായി വന്നതിന് ശേഷം അവിടെ കീ ഫ്രെയിം വെക്കുക. അതിനുശേഷം കുറച്ചങ്ങോട്ട് നീക്കി അവിടെയും കീ ഫ്രെയിം വെക്കിയിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ നീക്കുക. അതിനുശേഷം നിങ്ങൾ ലെയറിനകത്ത് ഫസ്റ്റ് നീക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്ലേ ചെയ്യുമ്പോൾ ഇതുപോലെ കിട്ടുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ഫസ്റ്റത്തെ കീ ഫ്രെയിമിൻ്റെ അവിടെ വെച്ചിട്ട് നിങ്ങൾ ഓവർലൈനകത്ത് ആഡ് ഓവർലൈനകത്ത് ക്ലിക്ക് ചെയ്ത് സെക്കൻഡ് വീഡിയോ ആഡ് ചെയ്യുക. അതിനുശേഷം കറക്റ്റ് ഫസ്റ്റത്തെ കീ ഫ്രെയിം വരുന്ന രീതിയിൽ അവിടെ പൊസിഷൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു വീഡിയോ സൂം ചെയ്യുക. അതിനുശേഷം ലെയറിൽ ക്ലിക്ക് ചെയ്ത് ഫസ്റ്റ് ലെയർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അടിയിലായിട്ട് ഒരു വീഡിയോ വരുന്നതാണ്. എന്നിട്ട് ആ വീഡിയോയുടെ ഫസ്റ്റ് ഭാഗം ഞെക്കിയിട്ട് നിങ്ങൾ ഫ്രീസ് വെക്കുക. അപ്പോൾ ആ ഫസ്റ്റ് ഭാഗം ഫ്രീസായിട്ട് വരുന്നതാണ്. എന്നിട്ട് രണ്ടാമത്തെ കീ ഫ്രെയിമിൻ്റെ അവിടെ വെച്ചിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. എന്നിട്ട് ഡിലീറ്റ് ചെയ്യുക. അതിനുശേഷം അത് അടിയിലോട്ടേക്ക് പോകുന്ന രീതിയിൽ അവിടെ വന്നിട്ട് നിങ്ങളെ മുകളിലത്തെ ബിൽഡിങ്ങിൻ്റെ ലെയർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ കീ ഫ്രെയിം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് പ്ലേ ചെയ്തിട്ട് അങ്ങോട്ടാക്കുക. എന്നിട്ട് അവിടെയും കീ ഫ്രെയിം ക്ലിക്ക് ചെയ്ത് ഒന്ന് സൂം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ലാസ്റ്റ് കീ ഫ്രെയിമിന് അവിടെ വെച്ചിട്ട് ആ ഫ്രീസ് ചെയ്ത ഭാഗം സ്പ്ലിറ്റ് ചെയ്യുക. എന്നിട്ട് ഡിലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മുകളിലത്തെ വീഡിയോയുടെ കീ ഫ്രെയിമിൻ്റെ ഭാഗം സ്പ്ലിറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. അതുപോലെ മെയിൻ വീഡിയോ ക്ലിക്ക് ചെയ്യുക, സ്പ്ലിറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് ആ വീഡിയോയുടെ ഭാഗം ക്ലിക്ക് ചെയ്ത് മെയിൻ ട്രാക്ക് കൊടുക്കുക. അപ്പോൾ മുകളിലോട്ടേക്ക് വരുന്നതാണ്. നിങ്ങൾ പ്ലേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടുന്നതാണ്. ഇനി മറ്റേ എഫക്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആ ഫസ്റ്റ് കീ ഫ്രെയിമിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുക. അതിനുശേഷം കോപ്പി ഞെക്കുക. അതിനുശേഷം അടിയിലോട്ടേക്ക് ആയി കൊടുക്കുക കറക്റ്റ്. എന്നിട്ട് കുറച്ചങ്ങോട്ട് ലെങ്ത്ത് കൂട്ടി കൊടുത്തിട്ട് നിങ്ങൾ കറക്റ്റ് ഫ്രീസ് ചെയ്ത ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നല്ല ഫസ്റ്റ് കീ ഫ്രെയിമിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ലെയർ 2ലേക്ക് ആക്കി കൊടുത്തിട്ട് നിങ്ങൾ സൂം ഔട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുന്നതാണ്. എന്നിട്ട് കുറച്ചങ്ങോട്ട് നീക്കുക. എന്നിട്ട് അവിടെയും നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് സൂം ഔട്ട് ചെയ്ത് ഒരു ലെയർ വരുന്ന രീതിയിലായി എടുക്കുക. അതിനുശേഷം അത് നിങ്ങൾ കോപ്പി ചെയ്തിട്ട് താഴോട്ടേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് അതുപോലെ ഫസ്റ്റ് കീ ഫ്രെയിമിനകത്ത് ക്ലിക്ക് ചെയ്ത് ലെയർ 2 ആക്കുക ആദ്യം. അതിനുശേഷം സൂം ഔട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും രണ്ടാമത്തെ കീ ഫ്രെയിമിനകത്ത് അവിടെ സൂം ഔട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു 4 ലെയർ വരുന്ന രീതിയിലാണ് ഞാൻ ആക്കി എടുത്തിട്ടുള്ളത്. ഗ്ലോ വരുന്ന ഭാഗം പുറത്തായിട്ടാണുള്ളത്. അവിടെ നിങ്ങൾ ലെയർ ക്ലിക്ക് ചെയ്ത് ഈ പറഞ്ഞ പോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് ലെയർ എല്ലാം വരുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ലെയർ 5 ആയി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു എഡിറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ റീലിനകത്തുള്ള എല്ലാ എഡിറ്റിംഗ് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതില്ലാതെ വേറെ ട്രെൻഡിങ് റീൽസുകളും കാര്യങ്ങളൊക്കെ ഇതും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. സോ ഇന്നത്തെ അടുത്തുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോ ഇടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.